ഹലോ മച്ചാമാരെ ചങ്കളെ, നല്ലൊരു ദിവസം, നല്ലൊരു വൈബ്, നല്ലൊരു വർക്കിംഗ് ഡേ എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് മഹീന്ദ്ര ജീറ്റോ വാഹനത്തിന്റെ സെൻട്രലുള്ള ഫൗണ്ടേഷൻ ചേഞ്ച് ചെയ്യുകയാണ്. ഈ വാഹനത്തിന് 3 ഫൗണ്ടേഷനുകളാണ് വരുന്നത്. ലെഫ്റ്റിലും റൈറ്റിലും വരുന്ന ഫൗണ്ടേഷനെ ഇൻസുലേറ്റർ എഞ്ചിനെന്നും സെൻട്രൽ വരുന്ന ഫൗണ്ടേഷനെ റോളർ റെസിസ്റ്റർ എന്നും പറയുന്നു. സ്റ്റാർട്ടിങ്ങിൽ, റണ്ണിങ്ങിൽ, ഓഫ് ആക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വൈബ്രേഷനുകൾ കുറയ്ക്കാനും എഞ്ചിനെയും ഗിയർ ബോക്സിനെയും താങ്ങി നിർത്താനും വേണ്ടിയാണ് ഫൗണ്ടേഷനുകൾ ഉപയോഗിക്കുന്നത്. വാഹനത്തിന് കൂടുതലായി വൈബ്രേഷൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത് ഫൗണ്ടേഷനുകളാണ്. 5000 കിലോമീറ്റർ, 10000 കിലോമീറ്റർ സർവീസുകളിലെല്ലാം ഫൗണ്ടേഷൻ ചെക്ക് ചെയ്യുക. വൈബ്രേഷൻ കൂടുതലുണ്ടെങ്കിൽ